ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഈ മാസം 20-ന് പ്രഖ്യാപിക്കും. IPL-നിടെ പരിക്കേറ്റ വിക്കറ്റ് കീപ്പർ ബാറ്റർ KL രാഹുൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുമെന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. രാഹുൽ ബാറ്റിംഗ് പരിശീലനത്തിന് പുറമെ വിക്കറ്റ് കീപ്പിംഗ് പരിശീലനവും പുനരാരംഭിച്ചിട്ടുണ്ട്. അതേസമയം പരിക്കിൽ നിന്ന് മോചിതനായെങ്കിലും പൂർണ്ണ കായികക്ഷമത വീണ്ടെടുത്തിട്ടില്ലാത്ത ശ്രേയസ് അയ്യരെ ഏഷ്യ കപ്പ് ടീമിലേക്ക് പരിഗണിക്കില്ലെന്നാണ് റിപ്പോർട്ട്. ശ്രേയസിന്റെ പരിക്ക് പൂർണ്ണമായും മാറിയെങ്കിലും മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ശ്രേയസിനെ ഏഷ്യ കപ്പിന് ശേഷം നടക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് പരിഗണിക്കൂ. മലയാളി താരം സഞ്ജു സാംസണ് ഏഷ്യ കപ്പിനുള്ള 15-അംഗ ടീമിലിടം ഉണ്ടാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. T20 പരമ്പരയിലെ മോശം പ്രകടനമാണ് സഞ്ജുവിന് തിരിച്ചടിയായത്. ഏകദിന പരമ്പരയിലെ 2 മത്സരങ്ങളിൽ 9ഉം 51 റൺസ് എടുത്ത സഞ്ജുവിന് പക്ഷേ T20 പരമ്പരയിൽ ബാറ്റിങ്ങിനിറങ്ങിയ 3 കളികളിൽ 12, 7, 13 എന്നിങ്ങനെ സ്കോർ ചെയ്യാനായുള്ളൂ. ഏകദിനത്തിൽ 50-ന് മുകളിൽ ബാറ്റിംഗ് ശരാശരിയുണ്ടെങ്കിലും KL രാഹുൽ തിരിച്ചെത്തുന്ന സാഹചര്യത്തിലാണ് സഞ്ജുവിന്റെ സാധ്യതകൾക്ക് മങ്ങലേറ്റത്. രണ്ടാം വിക്കറ്റ് കീപ്പറായി വിൻഡീസിനെതിരായ ഏകദിന പരമ്പരയിൽ തുടർച്ചയായി 3 അർദ്ധ സെഞ്ചുറികൾ നേടിയ ഇഷാൻ കിഷൻ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഏകദിന ടീമിലേക്കുള്ള ജസ്പ്രീത് ബുംറയുടെ മടങ്ങിവരവും ഏഷ്യ കപ്പിലുണ്ടാകും. പ്രസിദ്ധ് കൃഷ്ണയാണ് ഏഷ്യ കപ്പ് ടീമിലിടം നേടാനിടയുള്ള മറ്റൊരു പേസർ. നാളെ നടക്കുന്ന അയർലൻഡിനെതിരായ T20-ൽ പ്രസിദ്ധിന്റെ പ്രകടനം നോക്കിയാവും തീരുമാനമെടുക്കുക. 20-ന് ഏഷ്യ കപ്പ് ടീമിനെ മാത്രമേ പ്രഖ്യാപിക്കൂ. ലോകകപ്പ് ടീമിനെ പിന്നീടേ പ്രഖ്യാപിക്കാനിടയുള്ളൂ. സെപ്റ്റംബർ 5-ന് മുമ്പാണ് ലോകകപ്പ് ടീമിനെ പ്രഖ്യാപിക്കേണ്ടത്.